കുട്ടികളും വലിയവരൊക്കെ ആയിട്ടുള്ള ധാരാളം ആളുകൾ നിരന്തരം പറയുന്നതാണ് എനിക്കൊരു കോൺഫിഡൻസ് ഇല്ല, എനിക്ക് ആത്മവിശ്വാസം കുറവുണ്ട്, എങ്ങനെ ആത്മവിശ്വാസം കൂട്ടാം എന്ന ചോദ്യം മിക്ക ആളുകളും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ അവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ചില ആളുകൾ ഈ പറയുമ്പോഴൊക്കെ അവർക്ക് ചില കാര്യത്തിന് ഭയങ്കര ആത്മവിശ്വാസമുണ്ട്, ചില കാര്യത്തിന് മാത്രമാണ് ഇല്ലാത്തത്. അപ്പോൾ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ റെഡിമെയ്ഡ് ആൻസറൊന്നുമില്ല, ഞാൻ മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ലളിതമായൊരു മൂന്ന് കാര്യം ഞാൻ പറയാം എങ്ങനെ ആത്മവിശ്വാസം നമുക്ക് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാമെന്നുള്ളത്. അതിലൊന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നൊരു തോന്നലുണ്ടാവും. ഇപ്പം മരം കയറാൻ കഴിയും, നീന്താൻ കഴിയും, ഇങ്ങനെ എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും. കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ, അയ്യോ അത് പറ്റില്ല, എനിക്ക് ഡ്രൈവ് ചെയ്യണം, അയ്യോ അതെനിക്ക് പറ്റില്ല, എത്ര ഡ്രൈവ് ചെയ്താലും അപകടം വരും, ഇങ്ങനെ പറ്റില്ല എന്നുള്ള തോന്നലുണ്ടാകും. അതിലാണ് നമുക്ക് ഈ ആത്മവിശ്വാസക്കുറവ് വരുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നത്, ഐ ക്യാൻ എന്ന് തോന്നുന്ന എന്താണോ അതൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കുക എന്നുള്ളതാണ്. അതിനുശേഷം മാത്രമേ ഐ കാണ്ട് എന്ന് പറയുന്നതിൽ ഒന്ന് കൈവെക്കാനെങ്കിലും പാടുള്ളൂ. സോ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതുപോലെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ നല്ലൊരു വഴി എന്ന് പറയുന്നത്, എപ്പോഴും നമ്മളെ സറൗണ്ട് ചെയ്തിരിക്കുന്ന, നമ്മളെ ചുറ്റിപ്പറ്റിയിരിക്കുന്ന ഫ്രണ്ട്സ് ആരാണെന്ന് നോക്കുക. നമ്മുടെ കഴിവ് അംഗീകരിക്കുന്ന, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന, നമ്മളെന്തെങ്കിലും നല്ലത് ചെയ്താൽ നന്നായി എന്ന് പറയുന്ന, ഹെൽത്തി ക്രിറ്റിസിസം നടത്തുന്ന, തെറ്റിപ്പോയി കഴിഞ്ഞാൽ അതിങ്ങനെയല്ല ശരിയാക്കി ചെയ്യണമെന്ന് പറഞ്ഞു തരുന്ന ഫ്രണ്ട്സ് മാത്രമേ നമുക്ക് പാടുള്ളൂ. അതേസമയത്ത് നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടെ കോൺഫിഡൻസോടുകൂടെ ഒരു കാര്യം ചെയ്തപ്പോൾ അതങ്ങ് തെറ്റിപ്പോയി, തെറ്റിയ ഉടനെ തന്നെ നമ്മളെ കളിയാക്കുകയും മോക്ക് ചെയ്യുകയും നമ്മളെ പിന്നെ കൊച്ചാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും നമ്മുടെ കോൺഫിഡൻസ് നഷ്ടപ്പെടും, അടുത്ത തവണ നിങ്ങളത് ചെയ്യില്ല എന്നുള്ളതാണ്. സോ നമ്മൾ സറൗണ്ട് ചെയ്തിരിക്കുന്ന ആളുകൾ എപ്പോഴും നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്ന പോസിറ്റീവ് പീപ്പിളായിരിക്കണം എന്ന് ഉറപ്പുവരുത്തണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ കോൺഫിഡൻസ് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റൂ. അതുപോലെ കോൺഫിഡൻസിന് ഒരു കാര്യം കൂടെ പറയാം, കോൺഫിഡൻസ് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമുക്ക് ചെയ്യണമെന്ന് തോന്നുന്ന കാര്യത്തിൽ രണ്ടാമത് ശങ്കിച്ചിരിക്കാതെ, നാളെ ആവട്ടെ കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിക്കാതെ എടുത്ത് ചാടി ചെയ്യുക എന്നുള്ളതാണ്. എപ്പോഴും അതിന് ആഴമറിയണം എന്ന് പറഞ്ഞാൽ നമ്മൾ അപകടത്തിലേക്ക് പോകുന്ന രീതി ചെയ്യണമെന്നല്ല, അയ്യോ എന്നെക്കൊണ്ട് പറ്റുമോ, ഒരു രണ്ട് വാക്ക് സംസാരിക്കുമെന്ന്, പ്രസംഗിക്കുമെന്ന്, പാട്ട് പാടുമെന്നൊക്കെ പറയുന്ന സമയത്ത് അയ്യോ എനിക്ക് പറ്റില്ല എന്നല്ല, അതങ്ങോട്ട് പാടുക. പാടിക്കഴിയുമ്പോൾ ഒരുപക്ഷെ നല്ല മനോഹരമാവുകയും ഈ പറഞ്ഞ പോസിറ്റീവ് പീപ്പിൾ നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുമ്പോൾ ആ അഭിനന്ദനം മതി നിങ്ങളുടെ എല്ലാതരം കോൺഫിഡൻസ് ഇല്ലായ്മയും ഒഴിവായിട്ട് കോൺഫിഡൻസ് വർദ്ധിക്കാൻ. അതുകൊണ്ട് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാൻ വേണ്ടി മൂന്ന് കാര്യങ്ങൾ മാത്രം. ഒന്ന്, നമ്മുടെ ചുറ്റുമുള്ളത്, നമ്മുടെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സ് എന്ന് പറയുന്നത് നമ്മുടെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായിരിക്കണം. രണ്ടാമത്തേത്, എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക, ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ ആദ്യം ചെയ്യാതിരിക്കുക. അവസാനമായിട്ട്, എന്താണോ ചെയ്യാനുള്ളത് അതിലൊരുപാട് സമയം ശങ്കിച്ചിരിക്കാതെ ചാടിക്കേറി ആ കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സപ്പോർട്ട് കിട്ടും, അപ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസും കൂടും.